യുക്രൈൻ തലസ്ഥാനമായ കീവിൽ മലയാളി വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ അനുഭവിക്കുന്നത് കൊടും ദുരിതമാണ്. പലരും ഇന്ത്യൻ എംബസിയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് തൊട്ടടുത്തുള്ള ബങ്കറിലേക്കും ഭൂഗർഭ മെട്രോ സ്റ്റേഷനുകളിലേക്കും എത്തിയിരുന്നു. എന്നാൽ ഇവിടെ എത്തിയ പലരും ഭക്ഷണമോ വെള്ളമോ കയ്യിലില്ലാതെ വലിയ ദുരിതത്തിലാണ്. ശുചിമുറിയോ എല്ല് മരിവിക്കുന്ന തണുപ്പിൽ ഒരു പുതപ്പോ കയ്യിലില്ലാതെ പലരും നിലത്തിരിക്കുകയാണ്. പലരുടെയും മൊബൈലുകളിൽ ചാർജ് തീരാറായെന്നും കൃത്യമായ ഒരു വിവരവും ഇന്ത്യൻ എംബസിയിൽ നിന്ന് കിട്ടുന്നില്ലെന്നും ഔസഫ് ഹുസൈൻ എന്ന മലയാളി വിദ്യാർത്ഥി ദൃശ്യങ്ങൾ സഹിതം വീഡിയോ കോളിൽ പറഞ്ഞിരുന്നു. കോവ എന്ന മെട്രോ സ്റ്റേഷൻ നിലവിൽ ബങ്കറായി ഉപയോഗിക്കുകയാണ്. ഈ ബങ്കറിലാണ് ഔസഫ് ഉൾപ്പെടെയുള്ള മലയാളികൾ ഉള്ളത്. 100ഓളം മലയാളി വിദ്യാർത്ഥികളും 60ഓളം മലയാളികളും ഈ ബങ്കറിലുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് ഇവർ ഈ ഭൂഗർഭ മെട്രോ സ്റ്റേഷനിലേക്ക് മാറിയത്. കൊടും തണുപ്പിൽ രാത്രിയിലും ഇരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് പലരും. പുതപ്പോ തണുപ്പിന് നേരിടാൻ മറ്റ് സൗകര്യങ്ങളോ ഇവർക്കില്ല. തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള കോട്ടുകൾ മാത്രമാണ് പലർക്കും ഉള്ളത്. പുലർച്ചെ 5 മണിയോടെ 2ാം ദിവസം വീണ്ടും യുദ്ധം ആരംഭിക്കും എന്ന ഭീതിയിലാണ് പലരും. കയ്യിൽ കരുതിയിരുന്ന ഭക്ഷണം തീർന്ന അവസ്ഥയിലാണ്. വെള്ളവും കിട്ടിയില്ല. ഒരു ദിവസത്തേക്കുള്ള ചെറിയ സ്നാക്സ് മാത്രമാണ് കയ്യിൽ കരുതിയതെന്നാണ് ഔസേഫ് പറഞ്ഞത്. കുട്ടികൾ അടക്കമുള്ള കുടുംബങ്ങൾ ഇവിടെ ഈ ബങ്കറിലുണ്ട്. ആകെ 2 ശുചിമുറികൾ മാത്രമാണ് ഈ മെട്രോ സ്റ്റേഷനിലുള്ളത്. ആ 2 ശുചിമുറികൾക്കും വാതിലുകളില്ല. പെൺകുട്ടികൾക്ക് ഈ ശുചിമുറി ഉപയോഗിക്കാൻ കഴിയില്ല. വൃത്തി തീരെയില്ല. ബങ്കറിലെ എല്ലാവരും ഉപയോഗിക്കുന്നത് ഈ 2 വാതിലുകളില്ലാത്ത ശുചിമുറികളിലാണ്. മൊബൈൽ ചാർജ് ചെയ്യാൻ നീണ്ട ക്യൂ ആണ്. 2 സ്ലോട്ട് മാത്രമേ ചാർജ് ചെയ്യാനുള്ളൂ. പടിഞ്ഞാറൻ യുക്രൈനിലേക്ക് റോഡ് മാർഗം യാത്ര ചെയ്യാൻ ഒരു വഴിയുമില്ലെന്നും അത് വളരെ അപകടകരമായ എന്നും വിദ്യാർത്ഥികൾ വ്യക്തമാക്കുന്നു. MSc വഴി ഇല്ലാതെ രക്ഷപ്പെടാൻ വേറെ ഒരു വഴിയുമില്ലെന്നാണ് ഇവർ പറയുന്നത്. പലരും ഫ്ളാറ്റുകളിൽ തന്നെ തുടരുന്നുണ്ട്. യാത്ര ചെയ്യാൻ ഭയന്നിട്ടാണ് പലരും പുറത്തിറങ്ങാത്തത്. വീടുകളുടെ മുന്നിലൂടെ വലിയ പട്ടാള ബാരക്കുകൾ പോകുന്നത് കാണുമെന്നും ഭയപ്പാടോടെയാണ് പലരും കഴിയുന്നതെന്നും ഔസേഫ് വ്യക്തമാക്കുന്നു. 1 ലക്ഷത്തോളം പേർ യുക്രൈനിൽ നിന്ന് ഇതുവരെ പലായനം ചെയ്തതായാണ് റിപ്പോർട്ട്. പ്രാദേശിക ഭരണകൂടങ്ങളുടെ അഭ്യർത്ഥന പ്രകാരമാണ് ജനങ്ങൾ ബങ്കറുകളിൽ അഭയം കണ്ടെത്തിയത്. ഷെല്ലാക്രമണത്തിൽ നിന്ന് രക്ഷ തേടി സൈറണുകൾ മുഴങ്ങുമ്പോൾ ഭൂഗർഭ കേന്ദ്രങ്ങളിലേക്ക് ഓടിയൊളിക്കും. രാത്രി 10 മണി മുതൽ രാവിലെ 6 വരെ കർഫ്യൂ നിലനിൽക്കുന്നതിനാൽ ഭൂഗർഭ കേന്ദ്രങ്ങളിൽ നേരത്തെ സ്ഥാനം പിടിച്ചവരാണ് ഏറെയും. നഗരമേഖലകളിൽ മെട്രോ സ്റ്റേഷനുകളിൽ ആളുകൾ കൂട്ടമായി കിടന്നുറങ്ങി. മലയാളി വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെയുണ്ട്. രാത്രിയിലും സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി അവർ പറഞ്ഞു. പ്രാണരക്ഷാർത്ഥം 10,000ങ്ങളാണ് യുക്രൈനിൽ നിന്ന് പലായനം ചെയ്യുന്നത്. റൊമേനിയ, പോളണ്ട്, ഹംഗറി തുടങ്ങിയ അയൽ രാജ്യങ്ങളിലേക്കാണ് യുക്രൈൻ പൗരന്മാർ അതിർത്തി കടക്കുന്നത്. ഇതര രാജ്യക്കാരിൽ ഏറെയും യുക്രൈനിൽ കുടുങ്ങിക്കിടക്കുകയാണ്.